നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അതിശക്തമായ കാറ്റും തീവ്ര മഴയും ഉണ്ടാകും. ജനങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുകയാണ് കാലാവസ്ഥാ വകുപ്പ്. കാലവർഷം ശക്തി പ്രാപിച്ചു. കേരളത്തിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്നും നാളെയും 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. പത്തനംതിട്ട മുതൽ തൃശൂർ വരെയും മലപ്പുറത്തുമാണ് യെല്ലോ അലർട്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരും. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് പ്രദേശത്തും മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത മണിക്കൂറിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പിലൂടെ വ്യക്തമാക്കുകയാണ്. കേരളത്തിലെ മലയോര മേഖലയിലെ മരുതോ ഗ്രാമം ഉരുൾപൊട്ടൽ ഭീതിയിലാണ്. വനത്താൽ ചുറ്റിക്കിടക്കുന്ന ഈ ഒരു ഗ്രാമത്തിൽ നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഉരുൾപൊട്ടലിൻ്റെ ഭീതി മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ലാത്ത ഈ ഒരു ഗ്രാമത്തിൽ കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിൽ തകർന്ന റോഡുകൾ ഉൾപ്പെടെ ഇപ്പോഴും അതേപടി കിടക്കുകയാണ്. മുൻപുണ്ടായ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭീതി ഇപ്പോഴും ഈ ഒരു പ്രദേശങ്ങളിൽ നിലനിൽക്കുകയാണ്. ഈ വർഷവും കാലവർഷം ശക്തി പ്രാപിച്ചാൽ മുകളിൽ നിന്നും പാറയും മണ്ണും വെള്ളവും കുത്തിയൊലിക്കും. ഇതുതന്നെയാണ് ഈ ഒരു ഭീതിക്ക് പ്രധാനപ്പെട്ട കാരണം. കടലാക്രമണത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ തീരപ്രദേശത്ത് നിരവധി വീടുകൾ തകർന്നിരുന്നു. സൗത്ത് കൊല്ലങ്കോട്, ഫിഷർമൈൻ കോളനി, പൊഴിയൂർ, പരുത്തിയൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമായത്. അസമിൽ ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 34,000-ഓളം കുടുംബങ്ങളെ ബാധിച്ചതായി അധികൃതർ വ്യക്തമാക്കുകയാണ്. ജൂൺ 10-ന് എത്തിയ കാലവർഷം വെള്ളിയാഴ്ച വരെ ശരാശരി 41 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. 11 ജില്ലകളെയാണ് വെള്ളപ്പൊക്കം ബാധിച്ചിരിക്കുന്നത്. അസം സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ദൈനംദിന വെള്ളപ്പൊക്ക റിപ്പോർട്ട് അനുസരിച്ച് ബ്രഹ്മപുത്ര ഉൾപ്പെടെയുള്ള മിക്ക നദികളും വിവിധ സ്ഥലങ്ങളിൽ ജലനിരപ്പ് ഉയരുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിൽ ഇടവപ്പാതി സജീവമാകുന്നതായി കാലാവസ്ഥാ വകുപ്പിന്റെ മറ്റൊരു മുന്നറിയിപ്പും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട അന്തരീക്ഷ ചുഴലിയുടെ സ്വാധീനത്തിൽ മിക്ക ജില്ലകളിലും അതിശക്തമായ മഴയുണ്ടാകും. 20 വരെ ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ജൂൺ മാസം 1 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ മഴയിൽ 55% കുറവുണ്ടായിട്ടുണ്ട്. 280.5 മില്ലിമീറ്റർ പെയ്യേണ്ട സ്ഥാനത്ത് ലഭിച്ചിരിക്കുന്നത് 126 മില്ലിമീറ്റർ മഴയാണ് എന്നുള്ളത് പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു വസ്തുതയുമാണ്. ഇടിമിന്നൽ വളരെയധികം അപകടകാരിയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിക്കണം. മലയോര പ്രദേശങ്ങളിലും ഉൾക്കാടുകളിലുമൊക്കെ ശക്തമായ മഴ പ്രവചിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മലവെള്ളപ്പാച്ചിലിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നദീപ്രദേശങ്ങളിൽ ഇറങ്ങുന്ന ആളുകളൊക്കെ പ്രത്യേകമായി തന്നെ ജാഗ്രത പാലിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.